ബോൾട്ട് എന്ന ഒരു നായക്കുട്ടിയെ ആസ്പദമാക്കി വാൾട്ട് ഡിസ്നിയുടെ പ്രൊഡക്ഷനിൽ 2008 പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ആനിമേറ്റഡ് ആക്ഷൻ അഡ്വഞ്ചർ ഫിലിമാണ് ബോൾട്ട്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ഒരു അനിമൽ റെസ്ക്യൂ സെന്ററാണ്. അവിടെയുള്ള ഒരു നായക്കുട്ടി രാവിലെ എഴുന്നേറ്റ് അവന്റെ കൂട്ടിലുള്ള ഒരു ക്യാരറ്റിന്റെ കളിപ്പാട്ടം കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഒരു കുട്ടി അവിടേക്ക് വന്ന് അവനെ കാണുകയും അതിനെ വാങ്ങാൻ തീരുമാനിക്കുന്നതോടെ അവളുടെ കയ്യിലേക്ക് അതിനെ കൊടുക്കുകയും ചെയ്യുന്നു. ശേഷം അവന്റെ കഴുത്തിൽ ബോൾട്ട് എന്നെഴുതിയ ഒരു ബെൽറ്റ് കെട്ടി കൊടുക്കുകയും ഇനി മുതൽ നിന്റെ പേര് ബോൾട്ടാണെന്ന് അവൾ പറയുകയും ചെയ്യുന്നു. ആ പെൺകുട്ടിയുടെ പേര് പെന്നി എന്നാണ്. പിന്നീട് കാണിക്കുന്നത് 5 വർഷങ്ങൾക്ക് ശേഷമാണ്. പെന്നിയുടെ അച്ഛൻ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. പെന്നിയോട് ഫോണിൽ സംസാരിച്ചുകൊണ്ട് നീ ഇപ്പോൾ ഒരു കാരണവശാലും വീട്ടിലേക്ക് പോകരുതെന്നും നിന്നെ എല്ലാ ആപത്തിൽ നിന്നും ബോൾട്ട് രക്ഷിച്ചുകൊള്ളുമെന്നും അവനെ എന്റെ കണ്ടുപിടുത്തങ്ങൾ ഉപയോഗിച്ച് സൂപ്പർ പവറുകളെല്ലാം കൊടുത്തിട്ടുണ്ടെന്നും അവനിപ്പോൾ ഒരു സൂപ്പർ ഹീറോ ആണെന്നും പറയും. ഇവിടെ വെച്ച് സിനിമ തുടങ്ങുകയാണ്. പെന്നിയും ബോൾട്ടും ഒരു ബിൽഡിംഗിന്റെ മുകളിലേക്ക് ഓടി വന്നുകൊണ്ട് ബൈനോക്കുലർ വഴി നോക്കുമ്പോൾ ദൂരെയുള്ള കെട്ടിടത്തിൽ ഒരു വില്ലൻ വീഡിയോ കോളിലൂടെ അവിടെയുള്ളവനുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പെന്നിയുടെ അച്ഛനെ അവിടെ കെട്ടിയിട്ട് ചില രഹസ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞ സാധനം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചാൽ ഇയാളെ നിങ്ങൾക്ക് കൈമാറാമെന്ന് അയാൾ പറയുകയും ബിൽഡിംഗിലുള്ള ഒരുത്തൻ അവരുടെ അടുത്തേക്ക് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അയാൾ പുറത്തിറങ്ങി പെന്നിയുടെ അച്ഛനെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ഇത് കാണുന്ന പെന്നിയും ബോൾട്ടും അയാളുടെ പിറകെ ഒളിച്ചൊളിച്ച് പിന്തുടരുന്നു. പെട്ടെന്ന് ഒരിടത്ത് വെച്ച് അയാളെ കാണാതാവുന്നു. അവർ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ വാതിലുകൾ അടയുകയും അവിടേക്ക് ഒരു കാർ വരികയും ചെയ്യുന്നു. ആ പെണ്ണിനെയാണ് നമുക്ക് വേണ്ടതെന്ന് കാറിലെ വീഡിയോയിൽ വില്ലൻ പറയുകയും വണ്ടി അവളുടെ നേർക്ക് വിടുകയും ചെയ്യും. ഉടൻ ബോൾട്ട് ആ കാറിന്റെ നേർക്ക് ഓടി ചെല്ലുകയും അതിൽ ചെന്ന് ഇടിക്കുന്നതോടെ കാറ് പറന്ന് അവളുടെ മുകളിലൂടെ അപ്പുറത്ത് ചെന്ന് വീഴുകയും ചെയ്യും. ഉടൻ അവൾ അവിടേക്ക് ചെന്ന് എന്റെ അച്ഛൻ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയാതിരിക്കുകയും ഇതോടെ അവർ ചോദിക്കേണ്ട രീതിയിൽ ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ അച്ഛനുള്ള സ്ഥലം അയാൾ പറയുകയും ഉടൻ അവിടേക്ക് പോകാനായി അവൾ തയ്യാറാവുകയും പെട്ടെന്ന് നോക്കുമ്പോൾ അവളെ പിടിക്കാൻ വില്ലന്മാർ വരുന്നതായി കാണുകയും ചെയ്യുന്നു. അങ്ങനെ അവർ അതിൽ നിന്ന് രക്ഷപ്പെട്ട് വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുമെങ്കിലും പിറകെ വരുന്ന ഹെലികോപ്റ്ററിൽ നിന്ന് കുറെ ഗുണ്ടകളെ ബൈക്കിൽ അവരുടെ നേർക്ക് ഇറക്കി വിടുകയും അവരെല്ലാവരും ചേർന്ന് പെന്നിയെ ആക്രമിക്കാൻ വരികയും ചെയ്യുന്നു. ഇതോടെ അവളുടെ ബൈക്കിന്റെ ചെയിൻ ബോൾട്ടിന്റെ നേർക്ക് ലോഞ്ച് ചെയ്ത് വിടുകയും അവൻ അത് കടിച്ച് അവളെയും വലിച്ച് സൂപ്പർ പവർ ഉപയോഗിച്ച് വളരെ വേഗത്തിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നു. എന്നാൽ അവർ പിറകെ വരുന്നതോടെ ബോൾട്ട് നേരെ ഒരു റൂമിനുള്ളിലേക്ക് കയറുകയും നേരെ ചെന്ന് അവിടുത്തെ മതിൽ ഇടിച്ചു പൊളിച്ച് പുറത്തേക്ക് പോവുകയും ചെയ്യും. പിന്നെയും ബൈക്കുകാർ അവരുടെ നേർക്ക് വരികയാണ്. പെട്ടെന്നൊരുത്തൻ ടൈം ബോംബ് എടുത്ത് സ്കൂൾ ബസിന്റെ അരികിലൂടെ പോകുന്ന പെട്രോൾ ടാങ്കറിലേക്ക് എറിയുന്നു. ഇതോടെ ബോൾട്ട് നേരെ ചാടി സ്കൂൾ കുട്ടികളെ രക്ഷിക്കാൻ പോവുകയാണ്. അവൻ പാഞ്ഞു ചെന്ന് ബോംബ് കടിച്ചെടുക്കുകയും ശേഷം ഓടിച്ചെന്ന് ഒരു ക്രെയിനിൽ തൂങ്ങി അതുവഴി പോകുന്ന ട്രെയിനിന് മുകളിലൂടെ ഓടുകയും ചെയ്യുന്നു. ഹെലികോപ്റ്ററിൽ നിന്ന് അവനെ വെടിവെക്കാൻ ശ്രമിക്കുമെങ്കിലും കണ്ണിന്റെ പവർ ഉപയോഗിച്ച് അവൻ ആ ഹെലികോപ്റ്ററിനെ അടിച്ചിടുന്നു. ശേഷം അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടുമ്പോൾ പെന്നിയെ ഒരുത്തൻ ആക്രമിക്കാൻ പോവുകയാണ്. ഉടൻ പുറകിൽ നിന്ന് വരുന്നവൻ ബോൾട്ടിന് നേർക്ക് ഒരു മിസൈൽ വിടുകയും അത് ബോൾട്ടിനെ ലക്ഷ്യം വെച്ച് വരുന്നതോടെ മുന്നിൽ നിന്ന് വരുന്ന ഹെലികോപ്റ്ററിന് മുകളിലൂടെ ബോൾട്ട് സ്റ്റൈലിഷായി ചാടുകയും ചെയ്യും. ഇതോടെ പിറകെ വന്ന മിസൈല് കൊണ്ട് ഹെലികോപ്റ്റർ തകരുന്നു. ശേഷം പെന്നിയെ ആക്രമിക്കാൻ പോയവന്റെ തലയിൽ ബോൾട്ട് ബോംബ് വെച്ചു കൊടുക്കുകയും അവൻ നോക്കുമ്പോൾ ടൈം ആയത് കണ്ട് മുകളിലേക്ക് എറിയുന്നതോടെ മുകളിലെ ഹെലികോപ്റ്ററിലിരുന്ന് അത് പൊട്ടിത്തെറിക്കുകയും ഇത് കണ്ട് തലയിൽ കൈവയ്ക്കുന്നതോടെ അവന്റെ ഷോക്കേറ്റ് അവൻ തന്നെ മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. അങ്ങനെ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ട് അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശത്രുക്കളെല്ലാം തങ്ങളുടെ എതിരെ കൂട്ടത്തോടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ ബോൾട്ട് രണ്ടും കൽപ്പിച്ച് തന്റെ ശക്തിയുള്ള പവർ പുറത്തെടുക്കുകയും അവരുടെ നേർക്ക് ഉറക്കെ കുരയ്ക്കുന്നതോടെ ഭൂമി മുഴുവൻ തകർന്ന് എല്ലാം ചന്നാഭിന്ന ചിതറി പോവുകയും ചെയ്യുന്നു. ഇതോടെ എല്ലാം തകർന്ന് ക്ലീൻ ആയിരിക്കുകയാണ്. നീ കലക്കി കളഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ബോൾട്ടിനെയും എടുത്ത് തകർന്ന് കിടക്കുന്ന ആ സ്ഥലത്തു കൂടി നടക്കുകയും ഒരു ക്യാരവാനിലേക്ക് കയറുകയും ചെയ്യുന്നതോടെ ഡയറക്ടർ കട്ട് വിളിക്കുകയും എല്ലാം ഇളക്കി മാറ്റുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ അത് ഒരു സിനിമാ ഷൂട്ടിംഗ് ആയിരുന്നു. അങ്ങനെ സ്റ്റുഡിയോയിൽ എല്ലാവരും ഇപ്പോൾ ഷൂട്ട് ചെയ്ത വിഷ്വൽസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവർ ആ മിസ്റ്റേക്ക് ശ്രദ്ധിക്കുന്നത്. സീനിൽ മൈക്ക് കാണാൻ കഴിയുന്നുണ്ട്. എല്ലാം കൈവിട്ടു പോയെന്നും മിക്കവാറും ആ നായക്കുട്ടി മൈക്ക് കണ്ടിട്ടുണ്ടാവുമെന്നും ഡയറക്ടർ പറയുമ്പോൾ കണ്ടാൽ ഇപ്പോൾ എന്താണ് കുഴപ്പമെന്ന് അവിടെ നിൽക്കുന്ന ഒരാൾ ചോദിക്കും. അത് ചോദിക്കാൻ നിങ്ങൾ ആരാണെന്ന് ഡയറക്ടർ ചോദിക്കുമ്പോൾ ഞാൻ ചാനലിൽ നിന്ന് വന്നതാണെന്ന് അവർ പറയുന്നു. അത് ശരി, അപ്പോ ഇവിടെ നടക്കുന്നതൊന്നും നിങ്ങൾക്ക് അറിയില്ലല്ലേ. ഈ ഇരിക്കുന്ന ബോൾട്ട് എന്ന പട്ടിക്കുട്ടിക്ക് ഇതൊരു സിനിമാ ഷൂട്ടിംഗ് ആണെന്ന് അറിയില്ല. അത് കരുതിയിരിക്കുന്നത് ഇതെല്ലാം യഥാർത്ഥമാണെന്ന്. ആ പെൺകുട്ടി ഒരു അപകടത്തിൽ പെട്ടിരിക്കുകയാണെന്ന് കരുതി അവളെ രക്ഷപ്പെടുത്താൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ നായക്കുട്ടിയിൽ നിന്ന് ഇത്ര നല്ല റിയാക്ഷൻസ് ഒക്കെ കിട്ടുന്നത്. അത് ഇത്രയും ഒറിജിനൽ ആയി അഭിനയിക്കുന്നത് അതുകൊണ്ടാണ്. ഇപ്പോ കഷ്ടപ്പെട്ട് റിയാലിറ്റി കൊണ്ടുവന്ന് ഇവിടം വരെ എത്തിയപ്പോ ആ മൈക്ക് കാരണം എല്ലാം കുളമായി. ആ പട്ടിക്കുട്ടിയുടെ അഭിനയം കാരണം മാത്രമാണ് ഈ ഷോ ഇത്ര നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് അയാൾ പറയുന്നു. ഈ സമയം പെന്നിയും ബോൾട്ടും ക്യാരവാനിന്റെ ഉള്ളിൽ നിൽക്കുകയാണ്. ബോൾട്ടാണെങ്കിൽ പുറത്തുനിന്ന് ശത്രുക്കൾ വരുമെന്ന് കരുതി വാതിലിലേക്ക് നോക്കി നിൽക്കുന്നു. ആ നായക്കുട്ടിയുടെ വിചാരം യഥാർത്ഥത്തിൽ താനൊരു സൂപ്പർ ഹീറോ ആണെന്നാണ്. പെന്നി അവന് ആഹാരം കൊടുക്കുകയും പലതും കാണിച്ച് സന്തോഷിപ്പിക്കാനൊക്കെ നോക്കുമെങ്കിലും അവനെപ്പോഴും ശത്രുക്കൾ വരുമെന്ന് കരുതി അവളെ രക്ഷിക്കാൻ നിൽക്കുകയാണ്. ഇതോടെ
അങ്ങനെ അവൾക്ക് ആകെ വിഷമമാവുകയും അവന്റെ അടുത്ത് ചെന്നുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് ഇപ്പോൾ പുറത്തു പോയേ പറ്റുള്ളൂ എന്നും നീ ഇവിടെ തന്നെ ഇരിക്കാനും പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ചെല്ലുന്നു. ഈ സമയം വില്ലന്റെ കൂടെ അഭിനയിക്കുന്ന രണ്ട് പൂച്ചകൾ അവിടേക്ക് വരുന്നു. ഇതിനകത്താണ് ബോൾട്ട് ഉള്ളതെന്നും ഇതെല്ലാം യഥാർത്ഥത്തിൽ നടക്കുന്നതാണെന്നാണ് അവൻ വിചാരിക്കുന്നതെന്നും നമുക്ക് അവനെ ഒന്ന് പറ്റിക്കാമെന്നും അവർ പറയുകയും കാരവാനിന്റെ മുകളിലേക്ക് ചെന്ന് അവനോട് സംസാരിക്കുകയും ചെയ്യും. നീ ഇപ്പോ തൽക്കാലത്തേക്ക് അവളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടാവാം, പക്ഷേ ഉറപ്പായും ഒരു ദിവസം നമുക്ക് പെന്നിയെ കിട്ടുക തന്നെ ചെയ്യുമെന്നൊക്കെ അവർ പറയുമ്പോൾ നീയൊക്കെ എത്രയൊക്കെ തലകുത്തി നിന്ന് എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും അവളെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നും ഏത് അപകടത്തിൽ നിന്നും ഞാൻ പെന്നിയെ രക്ഷിക്കുമെന്നുമൊക്കെ ബോൾട്ട് പറയുന്നു. അത് നമുക്ക് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയി തങ്ങളുടെ കൂട്ടിൽ കയറും. ഇതോടെ ബോൾട്ട് ആകെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് പെന്നി അച്ഛനെ രക്ഷിക്കാൻ പോവുകയാണ്. ഡയറക്ടർ ക്യാമറയൊക്കെ നോക്കി കൃത്യമായി ക്യാമറയും സീനുകളും എല്ലാം പറഞ്ഞു കൊടുക്കുന്നു. അവർ രഹസ്യമായി റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ വരുന്നതിനനുസരിച്ച് കൃത്യമായി എല്ലാം സെറ്റ് ചെയ്യുകയും ബോൾട്ട് പിടിക്കുമ്പോൾ തന്നെ കമ്പിയൊക്കെ ഇളകുന്ന തരത്തിൽ അവർ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുകയും ചെയ്യുന്നു. അവിടെ ഉള്ളവരും അവിടെ നടക്കുന്നതുമെല്ലാം യഥാർത്ഥമാണെന്നാണ് ബോൾട്ട് കരുതിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം കൃത്യമായി തന്നെ അവർ രഹസ്യമായി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അവൻ കണ്ണുകൊണ്ട് നോക്കുന്നതൊക്കെ അവർ ഭസ്മമാക്കി കളയുന്നു. അങ്ങനെ ഒടുവിൽ വില്ലനായ ഡോക്ടർ കാൽക്കോയുടെ റൂമിൽ അവർ എത്തുകയും നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ മുകളിൽ നിന്ന് കാൽക്കോ വരികയും ചെയ്യുന്നു. നീ വളരെ ബുദ്ധിശാലിയാണെന്നും നിന്റെ അച്ഛന്റെ കഴിവുകളെല്ലാം പുറത്തെടുക്കണമെങ്കിൽ അതിന് നിന്നെ കൂടി എനിക്ക് ആവശ്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അയാൾ ഒരു മെഷീൻ ഉപയോഗിച്ച് അവിടെ നിന്നും പെന്നിയെ പൊക്കിയെടുക്കുന്നു. ഇത് കണ്ട് ബോൾട്ടിന് ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുകയാണ്. അപ്പോഴേക്കും അവർ പെന്നിയെ കൊണ്ടുപോവുകയും അവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ ആരോ വന്ന് അവനെ പിടിച്ച് കൂട്ടിനുള്ളിൽ അടയ്ക്കുകയും ചെയ്യും. ഇതോടെ ആ എപ്പിസോഡും കഴിഞ്ഞ സന്തോഷത്തിൽ ഡയറക്ടർ ഇരിക്കുകയാണ്. ഈ സമയം അയാൾ നേരെ കാരവാനിന്റെ അകത്ത് ചെന്ന് ബോൾട്ടിനെ തുറന്നുവിടുന്നു. അപ്പോഴേക്കും കാരവാനിന്റെ മുകളിൽ വില്ലന്റെ കൂടെ അഭിനയിച്ച പൂച്ചകൾ എത്തുകയും നമുക്ക് ഒന്നുകൂടി അവനെ പറ്റിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ റൂഫ് തുറക്കുകയും ചെയ്യും. ഇതോടെ ദേഷ്യത്തോടെ നിന്ന ബോൾട്ട് അതുവഴി ചാടി പുറത്തേക്ക് ഇറങ്ങി പെന്നിയെ കാണാതായ ആ റൂമിലേക്ക് ചെല്ലുമെങ്കിലും അവളെ എങ്ങും കാണാൻ കഴിയുന്നില്ല. പെട്ടെന്ന് എന്നെ രക്ഷിക്കാൻ പറഞ്ഞുകൊണ്ട് പെന്നിയുടെ വിളി അവൻ കേൾക്കുകയും ആ ശബ്ദം കേൾക്കുന്ന സ്ഥലത്തേക്ക് അവൻ വളരെ വേഗത്തിൽ ഓടുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ എന്നെ രക്ഷിക്കാൻ പറയുന്ന സീൻ അവിടെ ഒരാൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അയാൾ വെള്ളം കുടിക്കുന്ന സമയം കൊണ്ട് ബോൾട്ട് അവിടെ എത്തുമെങ്കിലും അവളെ കാണാതെ പിന്നെയും ഓടുന്നു. അപ്പോഴാണ് അവിടെ ഒരിടത്ത് അവളെ തട്ടിക്കൊണ്ടുപോയ പെട്ടി അവൻ കാണുന്നത്. അവൻ ഓടി ആ പെട്ടിയുടെ അടുത്തേക്ക് ചെല്ലുമെങ്കിലും അവിടുത്തെ ഗ്ലാസ്സിൽ ഇടിച്ച് അവന്റെ കിളി പോയി സ്പോഞ്ച് പെട്ടിക്കുള്ളിലേക്ക് മറിഞ്ഞു വീഴും. ഉടൻ ഒരാൾ അവിടേക്ക് വന്ന് അത് മൂടി സീൽ ചെയ്യുകയും നേരെ ഡെലിവറി ചെയ്യാനായി കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പോഴെല്ലാം ബോൾട്ടിനെ കാണാതെ അവിടെ പലരും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഡെലിവറി വണ്ടി അവിടെ നിന്ന് പുറപ്പെടുന്നു. പിന്നീട് ആ പെട്ടികളെല്ലാം എത്തേണ്ട സ്ഥലത്ത് എത്തിച്ച ശേഷം അയാൾ നോക്കുമ്പോൾ അതിന് എന്തോ അനക്കം സംഭവിക്കുകയാണ്. അത് തുറക്കുമ്പോഴേക്കും ബോൾട്ട് അതിൽ നിന്നും ചാടി പുറത്തേക്ക് ഓടുകയും അവിടെ നിന്ന് എങ്ങോട്ടെന്നില്ലാതെ പെന്നിയെ അന്വേഷിച്ച് ഓടുകയും ചെയ്യുന്നു. നോക്കുമ്പോൾ ഒരിടത്ത് ഡോക്ടർ കാൽക്കോ ഇരിക്കുന്നതായി കാണുകയും അവൻ അവിടേക്ക് ഓടിച്ചെന്ന് മതിൽ ഇടിച്ച് തകർക്കാനായി ചെല്ലുമെങ്കിലും അതിൽ ഇടിച്ച് മറിഞ്ഞു വീഴുന്നു. അങ്ങനെ അവൻ അതുവഴി പുറത്തേക്ക് ഇറങ്ങി അയാളെ തപ്പി നോക്കുമെങ്കിലും അത് ഡോക്ടർ കാൽക്കോ അല്ല. അവൻ പിന്നെയും അവിടെ നിന്ന് ഓടി പെന്നി എവിടെയാണെന്ന് അറിയാതെ പൊക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് അവൻ നോക്കുമ്പോൾ അവളെ കൂട്ടിക്കൊണ്ടുപോയ പെട്ടി ഒരു ലോറിയിലിരുന്ന് പോകുന്നതായി കാണുകയും അവൻ അതിന്റെ പിറകെ ചെല്ലുകയും ചെയ്യുന്നു. അങ്ങനെ വളരെ വേഗത്തിൽ അവൻ അതിന്റെ കൂടെ ഓടുകയും നേരെ ചെന്ന് ആ ലോറിയുടെ മുന്നിൽ നിന്ന ശേഷം അത് ഇടിച്ച് തകർക്കാനായി നിൽക്കുകയും ചെയ്യും. എന്നാൽ അതിനെ കണ്ട് പെട്ടെന്ന് ഡ്രൈവർ വെട്ടിക്കുമ്പോഴേക്കും ലോറി ഡ്രിഫ്റ്റ് ചെയ്ത് നിൽക്കുകയും പെട്ടി അതിൽ നിന്ന് അഴിഞ്ഞ് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അവൻ ചെന്ന് നോക്കുമ്പോൾ അതൊരു ടോയ്ലറ്റ് ആയിരുന്നു. ഇതിൽ നിന്ന് അവളെ മാറ്റിയെന്ന് പറഞ്ഞുകൊണ്ട് അവൻ പിന്നെയും ഓടുകയും അവിടെ നിൽക്കുന്ന രണ്ട് പട്ടികളോട് ചെന്ന് ഞാനൊരു ആപത്തിലാണെന്ന് നിങ്ങൾ എന്നെ സഹായിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ അവൻ പറയുന്നു. സംസാരിച്ചു നിൽക്കുന്നതിനിടെ ആ പട്ടികളുടെ യജമാനൻ വന്ന് അവന് ഒരു ബെൽറ്റ് ഇട്ട് കൊടുക്കുന്നു. ഉടൻ അവൻ പേടിച്ച് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അങ്ങനെ അവിടെ നിന്ന് ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ അവന്റെ തല ഒരു കമ്പിയിൽ കുടുങ്ങിപ്പോകും. അപ്പോഴാണ് അവൻ അത് ശ്രദ്ധിക്കുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത സ്ഥലത്താണ് അവൻ ഉള്ളത്. അവൻ അതിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് കഴിയുന്നില്ല. പെട്ടെന്ന് ഒരു പ്രാവ് അവന്റെ മുന്നിലേക്ക് വരികയും അത് തന്റെ കൂട്ടുകാരെല്ലാം ഇത് വന്ന് നോക്കാൻ പറഞ്ഞുകൊണ്ട് വിളിക്കുകയും ചെയ്യുന്നു. പാവം, അവന്റെ തല അതിൽ കുടുങ്ങിപ്പോയെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ സഹായിക്കണമെന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ ആരുടെയും സഹായം വേണ്ടെന്നും ഈ കമ്പി വളച്ച് എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് അവൻ ശ്രമിക്കുമെങ്കിലും അവന്റെ സൂപ്പർ പവറുകളൊന്നും വർക്ക് ചെയ്യുന്നില്ല. നീ ഇങ്ങനെയൊന്നും കിടന്നിട്ട് ഒരു കാര്യവുമില്ലെന്നും കഴുത്ത് ചരിച്ച് അതിൽ നിന്ന് പുറത്തിറങ്ങാനും അവർ പറയുകയും ഇനി മറ്റൊരു വഴിയുമില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൻ പറഞ്ഞതുപോലെ ചെയ്ത് അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. അപ്പോഴാണ് അവന്റെ കയ്യിലിരിക്കുന്ന സാധനം ശ്രദ്ധിക്കുന്നത്. ഈ സാധനം കാരണമാണ് എന്റെ ശക്തിയെല്ലാം പോയതെന്ന് അവൻ പറയുന്നു. ഇത് മിക്കവാറും ഡോക്ടർ കാൽക്കോയുടെ ചതിയായിരിക്കുമെന്നും നിങ്ങൾക്ക് അയാളെ അറിയാമോ എന്നുമൊക്കെ അവൻ ചോദിക്കുന്നു. നീ പറയുന്നതൊന്നും മനസ്സിലാവുന്നില്ലെന്നും നീ എവിടെ നിന്ന് വരികയാണെന്നുമൊക്കെ അവർ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ബോൾട്ടിന്റെ പരസ്യമടങ്ങിയ ബസ്സൊക്കെ അവരുടെ അടുത്തായി വന്ന് നിൽക്കുന്നു. എന്നാൽ ഇതൊന്നും അറിയാതെ അവർ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എന്തൊക്കെ പറഞ്ഞിട്ടും അവർക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് അറിയുന്ന ബോൾട്ട് ദയവ് ചെയ്ത് നിങ്ങൾക്ക് എനിക്കൊരു സഹായം ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. എന്താണെന്ന് അവർ ചോദിക്കുമ്പോൾ, ഞാൻ പറയുന്ന ആളിന്റെ കൂടെ ഒരു കറുത്ത പൂച്ച ഉണ്ടായിരുന്നുവെന്നും നിങ്ങൾക്ക് അങ്ങനെ ഒരു കറുത്ത പൂച്ചയെ അറിയാമെങ്കിൽ എനിക്കൊന്ന് കാണിച്ചു തരാനും അവനെ ഞാൻ ശരിയാക്കി കൊള്ളാമെന്നും ഒക്കെ ബോൾട്ട് പറയുന്നു. നമ്മുടെ ശത്രുവായിട്ടുള്ള ഒരു
പൂച്ചയുണ്ടെന്നും അവൻ കറുത്തതാണെന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അവനെ ആയിരിക്കുമെന്നും ഞങ്ങൾ അവനെ കാണിച്ചു തരാമെന്നും അവർ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് അവരുടെ ശത്രുവായ മിറ്റൻ എന്ന പൂച്ചയെയാണ്. അവൾക്ക് എന്നത്തെയും പോലെ പ്രാവുകൾ മൂന്ന് പേരും പേടിയോടെ ആഹാരം കൊണ്ടുകൊടുക്കും. ഇന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നത്തെയും പോലെ എനിക്ക് വയറു നിറയെ ആഹാരം കൊണ്ടുവരാഞ്ഞത് എന്ന് മിറ്റൻ ചോദിക്കുമ്പോൾ, നിന്റെ ഈ കളിയൊക്കെ ഇന്നുകൂടെ നടക്കുള്ളൂ എന്ന് അവർ പറയുന്നു. പെട്ടെന്ന് അവളുടെ നേർക്ക് ബോൾട്ട് ചാടി വീഴുകയും ഡോക്ടർ കാൽക്കോ എവിടെയെന്നൊക്കെ അവളോട് ചോദിക്കുകയും ചെയ്യും. എന്നാൽ അവൾക്ക് അവൻ എന്താണ് ചോദിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോഴാണ് മൂന്ന് പ്രാവുകളും കൂടി തനിക്ക് പണി തന്നതാണെന്ന് മിറ്റൻസിന് മനസ്സിലാവുന്നത്. നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ലെന്നൊക്കെ മിറ്റൻസ് പറയുമ്പോൾ ബോൾട്ട് അവളെ പാലത്തിന് മുകളിൽ കൊണ്ടുവയ്ക്കുകയും ജീവൻ വേണമെങ്കിൽ പറയാൻ ബോൾട്ട് പറയുകയും ഒക്കെ ചെയ്യുന്നു. ഈ പൂച്ചയാണ് ഡോക്ടർ കാൽക്കോയുടെ കൂടെയുള്ളതെന്നാണ് ബോൾട്ട് കരുതിയിരിക്കുന്നത്. എനിക്കൊന്നും അറിയില്ലെന്നൊക്കെ പറഞ്ഞ് അവൾ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി മറ്റൊരു വഴിയുമില്ലെന്ന് മനസ്സിലായിക്കൊണ്ട് നീ പറയുന്ന ആളിനെ എനിക്കറിയാമെന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി മിറ്റൻസ് പറയുന്നു. അപ്പോഴാണ് ബോൾട്ടിന്റെ കഴുത്തിലെ ഹോളിവുഡ് എന്ന് എഴുതിയ ചെയിൻ അവൾ കാണുന്നത്. നീ എന്നെ ഒന്നും ചെയ്യാതെ വിട്ടാൽ നീ പറയുന്ന ആൾ എവിടെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് മിറ്റൻസ് പറയും. അങ്ങനെ മിറ്റൻസ് ഒരു കുപ്പത്തൊട്ടിയിൽ നിന്ന് അവിടുത്തെ മാപ്പ് എടുത്തുകൊണ്ട് വരികയും നമ്മളിപ്പോൾ ഇവിടെയാണെന്നും നീ പോകേണ്ടത് ഇവിടേക്കാണെന്നും അവൾ പറയും. ബോൾട്ടിനെ വന്ന വഴിയിലേക്ക് തിരിച്ചുവിടാനാണ് മിറ്റൻസ് നോക്കുന്നത്. ഇനി നീ അങ്ങ് പൊയ്ക്കൊള്ളാനും എന്നെ അഴിച്ചുവിടാനും മിറ്റൻസ് പറയുമ്പോൾ, പെന്നിയെ കണ്ടുപിടിച്ചതിന് ശേഷം മാത്രമേ നിന്നെ അഴിച്ചുവിടുള്ളൂ എന്ന് ബോൾട്ട് പറയുന്നു. അങ്ങനെ ബോൾട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ ഹോളിവുഡിലേക്ക് പോകുന്ന ഒരു വാൻ അവിടെ കിടക്കുന്നതായി കാണുന്നു. ഇതിൽ കയറിയാൽ നീ പറഞ്ഞ സ്ഥലത്തേക്ക് എത്താമെന്ന് പറഞ്ഞ് ബോൾട്ട് മിറ്റൻസിനെയും വലിച്ചുകൊണ്ട് പോവുകയും ആ വണ്ടിയിൽ കയറ്റിക്കൊണ്ടിരുന്ന സാധനത്തിന്റെ അടിയിൽ ഒളിച്ച് അതിനുള്ളിൽ കയറി പറ്റുകയും ചെയ്യും. അങ്ങനെ അവർ അതിലിരുന്ന് സിനിമ ഷൂട്ടിംഗ് എടുക്കുന്ന ഹോളിവുഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്നതിനിടെ മിറ്റൻസ് അവനോട് ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിനക്ക് സൂപ്പർ പവറുകൾ ഉണ്ടെന്നും അതുപയോഗിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നുമാണോ നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് മിറ്റൻസ് ചോദിക്കുമ്പോൾ, അങ്ങനെ തന്നെയാണെന്ന് അവൻ പറയും. അങ്ങനെയാണെങ്കിൽ നീ ഒന്ന് പറന്നു കാണിച്ചെന്നൊക്കെ മിറ്റൻസ് പറയുമ്പോൾ, അതിനൊന്നും എന്നെ കൊണ്ട് പറ്റില്ലെന്നൊക്കെ അവൻ പറയും. അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ ഒരു ബേസ്ബോൾ ബാറ്റ് ഇരിക്കുന്നതായി മിറ്റൻ കാണുകയും ഇതോടെ അതുപയോഗിച്ച് അവനെ ശരിയാക്കാമെന്ന് വിചാരിച്ച് അവൾ അത് വലിച്ചെടുത്ത ശേഷം അവനെ അടിക്കാൻ ശ്രമിക്കുമ്പോൾ മറഞ്ഞു വീഴുകയും അവിടെ ഇരുന്ന സ്പോഞ്ച് കാർഡ്ബോർഡ് പെട്ടി അവന്റെ മുകളിലേക്ക് വീഴുകയും ചെയ്യും. സ്പോഞ്ച് കണ്ട് ബോൾട്ട് പേടിക്കുകയും വാതില് തുറന്ന് ഇതിനകത്ത് ശക്തി ഇല്ലാതാക്കുന്ന സാധനമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവളെയും വലിച്ച് വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തു ചാടും. ഇതോടെ തറയിൽ വീണ് ബോൾട്ട് ഒരു പരുവമായിരിക്കുകയാണ്. ഇതെന്താ എന്റെ കയ്യിൽ നിന്ന് ടൊമാറ്റോ സോസ് വരുന്നതെന്നൊക്കെ ബോൾട്ട് ചോദിക്കുമ്പോൾ, അതിന്റെ പേര് രക്തമെന്നാണെന്നും അത് ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നിന്റെ ഈ വേലയൊക്കെ നടക്കുള്ളൂ എന്നും ദേഷ്യത്തോടെ മിറ്റൻസ് പറയും. പക്ഷെ ഞാൻ ഇതിനു മുമ്പ് ഇതൊന്നും കണ്ടിട്ടേ ഇല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നോക്കുമ്പോൾ അവിടെ സ്പോഞ്ച് കിടക്കുന്നതായി കാണുകയും അത് അപകടം പിടിച്ചൊരു സാധനമാണെന്നും അത് കാരണമാണ് എന്റെ ശക്തിയെല്ലാം പോയതെന്നും അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അതും എടുത്ത് അവർ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ബോൾട്ടിന്റെ വയറ്റിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുകയും എനിക്ക് വയറിന് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ടെന്നും എന്താണ് സംഭവിച്ചതെന്നും ഒക്കെ അവൻ ചോദിക്കുമ്പോൾ, നിനക്ക് വിശക്കുന്നതാണെന്നും അതിന് ആഹാരം കഴിക്കണമെന്നും അവൾ പറയുന്നു. ആഹാരം എവിടെ നിന്ന് കിട്ടുമെന്ന് അവൻ ചോദിക്കുമ്പോൾ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവൾ അവനെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും. അവിടെ ഒരുപാട് ആളുകൾ ഇരിക്കുകയാണ്. അവിടെ ഒരുപാട് ആഹാരമുണ്ടെന്നും അവിടെ ചെന്ന് നീയെന്ന് അഭിനയിച്ച് കാണിച്ചാൽ സുഖമായി ആഹാരം കിട്ടുമെന്നും അവൾ പറയുന്നു. അതെങ്ങനെ വേണമെന്ന് അവൻ ചോദിക്കുമ്പോൾ, തല കുറച്ചൊന്ന് ചരിച്ചു വെച്ച് ചെറുതായിട്ടൊന്ന് ചിരിച്ച് രണ്ട് ചെവിയും താഴ്ത്തി ഇട്ടാൽ മതിയെന്ന് അവൾ പറയുന്നു. അങ്ങനെ ബോൾട്ട് അവിടേക്ക് ചെന്ന് അവരോട് മിറ്റൻസ് പറഞ്ഞു കാണിക്കുന്ന രീതിയിലെല്ലാം അഭിനയിക്കുകയും അവർ ആഹാരം ഇട്ടുകൊടുക്കുകയും ചെയ്യുന്നു. ഇതോടെ അവിടെയുള്ള എല്ലാ ആളുകളുടെയും അടുത്ത് ചെന്ന് ക്യൂട്ട്നെസ് കാണിച്ച് ബോൾട്ട് ഒരുപാട് ആഹാരം വാങ്ങുന്നു. ഇതിനിടെ അവിടെയുള്ള ഒരു വാനിൽ പരീക്ഷണത്തിന് വെച്ചിരിക്കുന്ന കുറച്ച് എലികൾ ഇരിക്കുകയാണ്. അവർ എപ്പോഴും ആ വാനിലുള്ള ടിവി കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിനിടെ അവിടുത്തെ ബോളിൽ കിടക്കുന്ന റെയ്നോ എന്ന എലി പുറത്തെന്തോ ഒരു ശബ്ദം കേട്ട് ജനലിലൂടെ നോക്കുമ്പോൾ താൻ ടിവിയിൽ കാണുന്ന ബോൾട്ട് അവിടെ ഇരിക്കുന്നതായി കാണുന്നു. ഇതോടെ അവൻ പുറത്തേക്ക് ഇറങ്ങി ബോൾട്ടിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്റെ കണ്ണുകളെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ലെന്നും ഞാനിത് സ്വപ്നം കാണുകയാണോ എന്നും സൂപ്പർ ഹീറോ എന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു എന്നുമൊക്കെ അവൻ പറയുന്നു. ഇത് കേട്ട് നീ ഇവനെ മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് കിറ്റൻസ് ചോദിക്കുന്നു. എനിക്ക് നന്നായിട്ട് അറിയാമെന്നും ഇവനൊരു സൂപ്പർ ഹീറോ ആണെന്നും ഒരു നോട്ടം കൊണ്ട് എല്ലാവരെയും കത്തിച്ച് ചാമ്പലാക്കി കളയുമെന്നും ഇവൻ എത്ര ഭീകരന്മാരെ ആയാലും ഒറ്റയടിക്ക് തകർത്ത് കളയുമെന്നുമൊക്കെ റെയ്നോ പറയുന്നു. അവൻ ബോൾട്ടിന്റെ പരിപാടി എല്ലാം ടിവിയിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ മിറ്റൻസ് കണ്ടിട്ടില്ലാത്തതിനാൽ അവൾക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല. നീ സത്യമായിട്ടും ഇവന്റെ കഴിവുകളൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് അവൾ ചോദിക്കുന്നു. ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ടെന്ന് റെയ്നോ പറയുമ്പോൾ, നീ എങ്ങനെയാണ് എന്റെ കഴിവുകൾ കണ്ടിട്ടുള്ളതെന്നും നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നതെന്നും ഒക്കെ ബോൾട്ട് പറയുന്നു. തന്റെ ഷോ ടിവിയിൽ വരുന്നതൊന്നും ബോൾട്ടിന് അറിയില്ല. ഞാൻ എന്തായാലും നിന്റെ കഴിവുകളെല്ലാം കാണാറുണ്ട്. നിന്റെ കൂടെയുള്ള പെന്നി എന്തിയേ എന്ന് റെയ്നോ ചോദിക്കുമ്പോൾ, അവളെ ഡോക്ടർ കാൽക്കോ കടത്തിക്കൊണ്ടുപോയെന്ന് പറയുന്നു. എങ്കിൽ എത്രയും പെട്ടെന്ന് അവളെ രക്ഷിച്ചേ പറ്റുള്ളൂ എന്നും ഈ പൂച്ച കാൽക്കോയുടെ കൂടെയുള്ളതല്ലേ എന്നും നീയൊക്കെ ഭൂമിക്ക് തന്നെ ഒരു ഭാരമാണെന്നും ഒക്കെ റെയ്നോ പറയുന്നു. ഇതൊക്കെ കേട്ട് മിറ്റൻസിന് ഒന്നും മനസ്സിലാവാതെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. ഇത്രയും ക്രൂരയായ നിന്നെ ഞാൻ ഇപ്പോൾ തന്നെ കൊല്ലുമെന്ന് പറഞ്ഞ് റെയ്നോ അവളെ അടിക്കാനൊക്കെ ഇറങ്ങുകയാണ്. അവളെ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞുകൊണ്ട് ബോൾട്ട് അതിനെ പിടിച്ചു നിർത്തുകയും, ഈ പൂച്ചയെ വെച്ച് വേണം എനിക്ക് പെന്നിയെ കണ്ടുപിടിക്കാനെന്നും അവൻ പറയുമ്പോൾ, എങ്കിൽ ഞാനും നിന്നോടൊപ്പം ഉണ്ടെന്ന് റെയ്നോ പറയുന്നു. അങ്ങനെ
അന്ന് ബോൾട്ടും റൈനോയും ഒരു പാലത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്. ഈ ട്രെയിനിലേക്ക് ഇവിടെ നിന്ന് ചാടിയാൽ നമുക്ക് പെന്നിയുള്ള സ്ഥലത്തേക്ക് ചെല്ലാമെന്ന് അവർ പറയുന്നു. എന്നാൽ മിറ്റൻസ് വെപ്രാളത്തോടെ ഓടുന്ന ട്രെയിനിലേക്ക് ചാടിക്കഴിഞ്ഞാൽ ഒരു പൊടി പോലും ബാക്കി കിട്ടില്ലെന്നും ഈ പരിപാടിയിൽ നിന്ന് എന്നെ ഒന്ന് വിടാനും ഒക്കെ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നീ ഇങ്ങനെ പേടിക്കണ്ടെന്നും അവനൊരു സൂപ്പർ ഹീറോ ആയതുകൊണ്ട് ഒന്നും പറ്റില്ലെന്നും മാജിക് ബോക്സിൽ ഇവന്റെ കഴിവുകളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടെന്നും റൈനോ പറയുമ്പോൾ മിറ്റൻ ഒന്ന് ഞെട്ടുകയും നീ ഏത് മാജിക് ബോക്സിന്റെ കാര്യമാണ് പറയുന്നതെന്ന് ചോദിക്കുകയും ചെയ്യും. അത് മനുഷ്യന്മാർ കാണുന്ന ഒരു പെട്ടിയാണെന്ന് അവൻ പറയുമ്പോൾ ചിത്രങ്ങളൊക്കെ കാണിക്കുന്ന ഒരു പെട്ടിയാണോ എന്ന് മിറ്റൻസ് ചോദിക്കുകയും അതെ, അതിൽ ഇവനാണ് ടോപ്പ് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോഴാണ് മിറ്റൻസിന് കാര്യം മനസ്സിലാവുന്നത്. എന്നാൽ അപ്പോഴേക്കും ബോൾട്ട് അവരെയും കൊണ്ട് ചാടാനിരിക്കുകയാണ്. റൈനോ അവൻ വലിയ സൂപ്പർ ഹീറോ ആണെന്ന് കരുതി ആവേശത്തിൽ നിൽക്കുന്നു. എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് ബോൾട്ട് എടുത്ത് ചാടുകയും അവർ ആ വള്ളിയിൽ തൂങ്ങിയാടി കഷ്ടിച്ച് അപകടമൊന്നും പറ്റാതെ നേരെ ട്രെയിനിലേക്ക് വീഴുകയും ചെയ്യുന്നു. റൈനോ വീണ് ഉരുണ്ടുരുണ്ട് ഒരുവിധം രക്ഷപ്പെടുന്നു. മിറ്റൻസ് ഏണിയിൽ വീണ് പേടിച്ച് നിലവിളിക്കുകയാണ്. ഞാൻ നിന്നെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ് ബോൾട്ട് ചെല്ലുമെങ്കിലും നീ എന്റെ മുന്നിൽ നിന്നൊന്ന് മാറിപ്പോകാൻ മിറ്റൻസ് പറയുകയും ഉടൻ അത് മറിഞ്ഞു വീണ് അവർ രണ്ടുപേരും താഴേക്ക് പോവുകയും ചെയ്യുന്നു. മിറ്റൻസ് അപ്പോൾ തന്നെ ഓടിക്കയറുമെങ്കിലും ബോൾട്ട് അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഏണിയുടെ ആണി ഇളകുന്നത് കണ്ട് അവൾ അത് പിടിച്ചു നിർത്താൻ ശ്രമിക്കുമ്പോൾ റൈനോ അവിടേക്ക് വരികയും നീ അവനെ അപകടപ്പെടുത്താൻ ശ്രമിക്കുകയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ അടിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നു. പെട്ടെന്ന് ഒരു വശത്തെ ആണി ഇളകി ഏണി വലത്തേക്ക് ചരിയുകയും ഏണി അവിടുത്തെ പോസ്റ്റിൽ ഇടിക്കാറാവുകയും ചെയ്യുന്നു. പെട്ടെന്ന് ബോൾട്ട് അതിൽ നിന്ന് രക്ഷപ്പെട്ട് ചാടുകയും അവരെല്ലാവരും നേരെ തെറിച്ച് ഉരുണ്ട് അപ്പുറത്തെ കുട്ടിക്കാട്ടിലേക്ക് വീഴുകയും ചെയ്യുന്നു. പിന്നീട് ബോൾട്ട് എഴുന്നേറ്റ് നോക്കുമ്പോൾ മിറ്റൻസ് മരത്തിന്റെ മുകളിൽ ഇരിക്കുകയാണ്. നിന്റെ ഷോ ഒക്കെ കഴിഞ്ഞോ? ഇപ്പൊ എന്ത് പറ്റി നിന്റെ സൂപ്പർ പവർ എല്ലാം? നീ യഥാർത്ഥത്തിൽ ഒരു സൂപ്പർ ഹീറോ ഒന്നും അല്ല. ഇത്രയും നാൾ നീ ടിവിയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം നിന്റെ അഭിനയമായിരുന്നു. അതിനെല്ലാം ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നീ വിചാരിക്കുന്ന കണക്ക് അതൊന്നും യഥാർത്ഥമല്ലെന്നൊക്കെ അവൾ പറയുന്നു. എന്നാൽ അവൻ അതൊന്നും വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല. നീ അവിടെ നിന്ന് വഴിതെറ്റി വന്നതിന് ശേഷം നിന്റെ പവറുകൾ എന്തെങ്കിലും വർക്കായിട്ടുണ്ടോ? നിനക്ക് അപകടം പറ്റിയപ്പോൾ ദേഹത്തു നിന്ന് രക്തം വരികയും നിനക്ക് വിശക്കുകയും ഒക്കെ ചെയ്തില്ലേ? പോരാത്തതിന് നിന്റെ ദേഹത്തുള്ള അടയാളവും മാഞ്ഞുകൊണ്ടിരിക്കുന്നു. അതങ്ങനെയൊന്നും മായില്ലെന്ന് അവൻ പറയുമ്പോൾ അത് നിന്റെ ജന്മന ഉള്ളതൊന്നുമല്ലെന്നും മേക്കപ്പ് മാൻ അടിച്ചു വെച്ചിരിക്കുന്നതാണെന്നും ഒക്കെ അവൾ പറയുന്നു. നീ വെറുതെ ഡയലോഗ് അടിക്കാതെ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയുമ്പോൾ ഞാൻ ഇറങ്ങി വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവൾ വള്ളി മരത്തിൽ കെട്ടിവെക്കുകയും നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമായെങ്കിൽ ഞാനിപ്പോ എന്റെ സൂപ്പർ ബോ എടുക്കുമെന്നും എല്ലാം തകർന്ന് തരിപ്പണമാവുമെന്നും ഒക്കെ അവൻ പറയുന്നു. ഓഹോ, അത് നിന്റെ പവർ ആണല്ലേ, എങ്കിൽ അതൊന്ന് പുറത്തെടുത്തേ കാണട്ടെ എന്നൊക്കെ അവൾ പറയുന്നു. നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്റെ സൂപ്പർ പവർ എടുക്കുമെങ്കിലും ഒന്നും സംഭവിച്ചിട്ടില്ല. ഇതോടെ അവൾ അവനെ കളിയാക്കാൻ തുടങ്ങുകയും ഇത് കേട്ട് അവൻ ദേഷ്യത്തോടെ ചറപറ കുരച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പെട്ടെന്നൊരു വണ്ടി അവിടേക്ക് വന്ന് നിൽക്കുന്നത് കണ്ട് നീ ഒന്ന് കുരയ്ക്കാതിരിക്കാനൊക്കെ മിറ്റൻസ് പറയുന്നു. അപ്പോഴേക്കും ഒരാൾ വന്ന് ബോൾട്ടിനെയും മിറ്റൻസിനെയും പിടിച്ച് കൂട്ടിനുള്ളിലാക്കുകയും അവരെയും കൊണ്ട് പോവുകയും ചെയ്യുന്നു. റൈനോ വന്ന് നോക്കുമ്പോൾ ബോൾട്ടിനെ അനിമൽ റെസ്ക്യൂ ടീം കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പെന്നിയാണ്. അവൾ ബോൾട്ടിനെ കാണാതെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് പ്രൊഡക്ഷൻ മാനേജർ അവിടേക്ക് വന്നുകൊണ്ട് ഇന്ന് രാത്രിയിൽ നിന്നെ ഒരു ടിവി ഷോയിലെ ഗസ്റ്റ് ആയിട്ട് ക്ഷണിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുകയും ചെയ്യുന്നു. എന്നാൽ അതിലൊന്നും അവൾക്ക് ഒരു സന്തോഷവുമില്ല. ബോൾട്ടിനെ കാണാതെ അവൾ ആകെ വിഷമത്തിലാണ്. അങ്ങനെ ബോൾട്ടും മിറ്റനും വണ്ടിയിലെ കൂട്ടിൽ കിടക്കുകയാണ്. അവർ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അത് തുറക്കാൻ കഴിയുന്നില്ല. നമ്മളിപ്പോ മൃഗങ്ങളെ വിൽക്കുന്ന കടയിലേക്കാണ് കൊണ്ടുപോകുന്നതെന്നും നിന്നെ ആരെങ്കിലും ഒക്കെ മേടിച്ചുകൊണ്ട് പോയിക്കൊള്ളുമെന്നും പക്ഷേ എന്റെ കാര്യമാണ് പാടെന്നും ഒക്കെ മിറ്റൻ പറയുന്നു. ബോൾട്ട് ആണെങ്കിൽ അവിടെ ബോക്സ് ചാരമാക്കാനൊക്കെ ശ്രമിക്കുകയാണ്. നിന്നെ ഞാൻ ഇവിടെ നിന്ന് രക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ശക്തമായി വാതിലൊക്കെ ഇടിക്കുമെങ്കിലും അവന്റെ ഊപ്പാട് വന്നിരിക്കുകയാണ്. അങ്ങനെ അന്ന് ആ വണ്ടി ഒരു പെട്രോൾ സ്റ്റേഷനിലെത്തി ഡീസൽ അടിക്കാൻ നിർത്തിയിരിക്കുകയാണ്. ഈ സമയം കൊണ്ട് റൈനോ ആ വണ്ടിയുടെ അടുത്തേക്ക് എത്തുന്നു. ഇത് എന്റെ ഫ്രണ്ടിനെ രക്ഷിക്കാനുള്ള ടൈമാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്റെ ബോളിന്റെ വാതിൽ അഴിച്ചു മാറ്റുകയും പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ആ വണ്ടിയിലേക്ക് ചാടി കയറുകയും ചെയ്യുന്നു. അയാൾ പെട്രോൾ അടിച്ചിട്ട് വണ്ടി എടുക്കുമ്പോഴേക്കും അവൻ ആ വണ്ടിയിൽ കയറി ബോൾട്ട് കിടക്കുന്ന വാതിലിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അതിനുള്ളിൽ ബോൾട്ടും മിറ്റനും ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്റെ കഴിവ് ഇപ്പോ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ചാടുമ്പോഴേക്കും റൈനോ കുറ്റിയെടുക്കുകയും അവർ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ചാടി എഴുന്നേറ്റുകൊണ്ട് ബോൾട്ട് എന്റെ പവറൊക്കെ തിരിച്ചു കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉടൻ റൈനോ വന്ന് സന്തോഷത്തോടെ ഡാൻസ് കളിക്കുന്നു. നീ ഇവിടെ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ നിന്നെ മൂടിയിരുന്ന ആ വണ്ടിയിൽ നിന്ന് രക്ഷിച്ചത് ഞാനാണെന്ന് അവൻ പറയും. അപ്പോ നീയാണോ ഡോർ ഓപ്പൺ ചെയ്തത്? ഞാൻ കരുതി എന്റെ ശക്തി കൊണ്ടാണ് അത് തുറന്നതെന്ന് പറഞ്ഞുകൊണ്ട് അവൻ വിഷമിക്കുന്നു. അപ്പോഴാണ് അവൻ തന്റെ ദേഹത്തെ അടയാളം ശ്രദ്ധിക്കുന്നത്. അത് മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് മഷി തന്റെ കയ്യിൽ പറ്റുന്നുണ്ട്. റൈനോ അപ്പോഴും കരുതുന്നത് അവനൊരു സൂപ്പർ ഹീറോ ആണെന്നാണ്. എന്നെ കൊണ്ട് അവളുടെ അടുത്ത് എത്താൻ കഴിയില്ലെന്ന് ബോൾട്ട് പറയുമ്പോൾ റൈനോ ഞെട്ടിക്കൊണ്ട് അവന്റെ അടുത്ത് വന്ന് നീ ഇത്രയും നാൾ അവളെ എല്ലാ ആപത്തിൽ നിന്ന് രക്ഷിച്ചതല്ലേ, ഇപ്പോ കാൽക്കോ അവളെ പിടിച്ചുകൊണ്ടുപോയപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കുന്നു. നീ വിചാരിക്കുന്നത് പോലെ ഞാൻ അങ്ങനത്തെ ആളല്ലെന്നൊക്കെ അവൻ പറയുമെങ്കിലും റൈനോ ഒന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. നീയാണ് എപ്പോഴും ഹീറോ. ഡോക്ടർ കാൽക്കോയുടെ വില്ലന്മാരെ എല്ലാം നീ ഒറ്റയ്ക്കാണ് നേരിട്ടത്. എല്ലാം തകർത്തതും ഇതുവരെയും പെന്നിയെ രക്ഷിച്ചതും എല്ലാം നീയാണ്. ആ നീ ഇപ്പോൾ ഇങ്ങനെയൊന്നും പറയരുത്. ഇപ്പോ നമുക്ക് ആപത്തിലിരിക്കുന്ന എല്ലാവരെയും രക്ഷിക്കാൻ ഒരു ഹീറോ ആവശ്യമാണ്. ആ ഹീറോ നീയാണെന്നൊക്കെ
അവൻ പറയും, നീ പറഞ്ഞത് ശരിയാണ്, അപകടത്തിൽ പെടുന്നവരെയെല്ലാം നമ്മൾ സഹായിച്ചേ പറ്റുള്ളൂ. മിറ്റൻ ഇപ്പോൾ ആപത്തിലാണ്, അവനെ നമുക്ക് സഹായിച്ചേ പറ്റുള്ളൂ എന്ന് ബോൾട്ട് പറയുന്നു. അങ്ങനെ ബോൾട്ടും റെയ്നോയും മണം പിടിച്ച് മിറ്റൻസിനെ കൊണ്ടുപോയ അനിമൽ റെസ്ക്യൂ സെന്ററിന്റെ അടുത്തെത്തിയിരിക്കുകയാണ്. നീ കടലിനടിയിലെ കാൽക്കോയുടെ ലാബ് മുഴുവൻ തകർത്തതുപോലെ ഇവിടെയും തകർക്കാൻ റെയ്നോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഉദ്യോഗസ്ഥൻ പുറത്തേക്ക് ഇറങ്ങുന്നതിനോടൊപ്പം പിന്നെയും ഡോർ തുറക്കുന്നത് കണ്ട് അതാരാണ് അവിടെ ഉള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്ത്രീ ഇറങ്ങി അവിടേക്ക് ചെല്ലുന്നു. ഈ സമയം കൊണ്ട് ബോൾട്ട് ഉള്ളിലേക്ക് കടക്കുകയും അടുത്ത സെക്യൂരിറ്റിയുടെ അടുത്തെത്തുകയും ചെയ്യുന്നു. അവനെ ഇവിടുന്ന് മാറ്റിയെങ്കിലേ മിറ്റൻസിന്റെ അടുത്ത് ചെല്ലാൻ പറ്റൂ ബോൾട്ട് പറയുകയും നോക്കുമ്പോൾ അവിടെ പട്ടികളുടെ കൂട് കാണുകയും ചെയ്യുന്നു. ഇതോടെ റെയ്നോ നേരെ അതിനുള്ളിലേക്ക് കയറി ചെല്ലുകയും അവനെ കണ്ട് പട്ടികളെല്ലാം അവിടേക്ക് വന്ന് പുരയ്ക്കുകയും ചെയ്യുന്നു. ഇത് കേട്ട് അയാൾ അവിടേക്ക് പോവുകയും ഈ സമയം കൊണ്ട് ബോൾട്ട് നേരെ മിറ്റൻസിന്റെ അടുത്തെത്തുകയും ചെയ്യുന്നു. ബോൾട്ടിനെ കണ്ട് അവൾ ഞെട്ടി പോകുമ്പോൾ, നിന്നെ രക്ഷിക്കാനാണ് ഞാൻ വന്നതെന്ന് അവൻ പറയുന്നു. നീ എങ്ങനെയാ ഇവിടെ എത്തിയതെന്നും നിനക്ക് സൂപ്പർ പവർ ഒന്നും ഇല്ലല്ലോ എന്നും പറയുമ്പോൾ, എന്റെ സാധാരണ കഴിവ് വെച്ചാണ് ഇവിടെ എത്തിയതെന്നും നമുക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് അവൻ അത് തുറക്കുകയും അവർ ഇറങ്ങുകയും ചെയ്യുന്നു. ഈ സമയം ഉദ്യോഗസ്ഥൻ പട്ടികളുടെ അടുത്തെത്തുമ്പോൾ അവിടെ അവർ റെയ്നോയെ വായ്ക്കുള്ളിലാക്കി വെച്ചിരിക്കുകയാണ്. ഉടൻ ബോൾട്ട് അവിടേക്ക് വരികയും അയാൾ എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് റെയ്നോ നേരെ പട്ടിയുടെ വായിൽ നിന്ന് രക്ഷപ്പെട്ട് പാഞ്ഞു പോവുകയും ചെയ്യുന്നു. ഇതോടെ അവരെ പിടിക്കാനായി അയാൾ വരികയും വാതിലിനടുത്ത് ഒരാൾ നിൽക്കുന്നതായി കാണുകയും ചെയ്യുന്നു. പെട്ടെന്ന് അവർ നിൽക്കുമ്പോൾ പിറകിൽ നിന്ന് വന്നവൻ തെന്നി വീഴുകയും റെയ്നോ നേരെ തെറിച്ച് അയാളെ ഇടിച്ച് അവിടെയിരുന്ന ഗ്യാസ് അടിച്ച് തറയിലിടുകയും അത് നേരെ പുറത്തെ പോസ്റ്റിലിടിച്ച് ഗ്യാസിന് മുകളിലേക്ക് വീണ് മൊത്തം പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് അവർ മൂന്നും അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുന്നു. അങ്ങനെ ഓടി അവർ പുറത്തെത്തിയിരിക്കുകയാണ്. നോക്കുമ്പോൾ അതുവഴി വീട് കൊണ്ടുപോകുന്ന ഒരു ട്രക്ക് വരുന്നത് കണ്ട് അവർ അതിന്റെ പിറകെ ഓടിച്ചെന്ന് അതിലേക്ക് ചാടി കയറുന്നു. നിന്റെ സൂപ്പർ ബോ പവർ കൊണ്ട് അവിടെ മുഴുവൻ തകർത്ത് കളഞ്ഞുവെന്നും നീ ടിവിയിൽ കാണുന്നത് പോലെ പൊളിയാണെന്നുമൊക്കെ റെയ്നോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബോൾട്ട് അപ്പോഴും സൂപ്പർ ഹീറോ ആണെന്നാണ് അവൻ വിചാരിക്കുന്നത്. ഇതൊക്കെ കേട്ട് ബോൾട്ടിന് ആകെ വിഷമമാകുന്നു. നിനക്ക് പവർ ഇല്ലെന്ന് കരുതി വിഷമിക്കേണ്ടെന്നും ഒരു സാധാരണ നായക്കുട്ടിയായിരിക്കുന്നതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യമെന്നുമൊക്കെ പറഞ്ഞ് മിറ്റൻസ് അവനെ ആശ്വസിപ്പിക്കുകയും നിനക്ക് യഥാർത്ഥ ജീവിതത്തിലെ പുതിയ കാര്യങ്ങളെല്ലാം ഞാൻ പഠിപ്പിച്ചു തരാമെന്നും അവൾ പറയുന്നു. അങ്ങനെ പിറ്റേന്ന് മുതൽ അവൾ എല്ലാ കാര്യങ്ങളും അവനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വീട്ടിൽ ജീവിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് അവൾ പറഞ്ഞു കൊടുക്കുകയും പല കാര്യങ്ങളും അവന് വളരെയേറെ സന്തോഷമാവുകയും ചെയ്യുന്നു. ഇവിടെ വെച്ച് ഒരു പാട്ട് തുടങ്ങുകയാണ്. ആ യാത്രയിൽ വളരെ സന്തോഷത്തോടെ അവർ നല്ല കൂട്ടുകാരാവുകയും ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് ദിവസങ്ങളോളം യാത്ര ചെയ്ത് ആ പാട്ട് കഴിയുന്നതോടെ അവർ ലോസ് ആഞ്ചലസിൽ എത്തുന്നു. പിറ്റേന്ന് രാവിലെ മിറ്റൻസ് ബോൾട്ടിന്റെ അടുത്ത് വന്ന് എന്നോടൊപ്പം വന്നാൽ ഒരു സർപ്രൈസ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവനെ കൂട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്നു. ഇതാണ് ഞാൻ നിനക്ക് കാണിക്കാൻ വന്ന സർപ്രൈസ്. നമുക്ക് രണ്ടുപേർക്കും ഞാനിവിടെ വീടുണ്ടാക്കിയിട്ടുണ്ട്. ഇത് എന്റേതും ഇത് നിന്റേതും. ഇവിടെ നിനക്ക് സുഖമായി കഴിയാം എന്നൊക്കെ അവൾ പറയുമ്പോൾ ഇതിന്റെയൊന്നും ആവശ്യമില്ലെന്നും ഞാൻ ഇവിടെ താമസിക്കുന്നില്ലെന്നും അവൻ പറയും. ഇത് കേട്ട് മിറ്റൻസിന് വളരെ വിഷമമാവുകയും അതെന്തുകൊണ്ടാണെന്ന് അവൾ ചോദിക്കുകയും ചെയ്യും. എനിക്ക് എങ്ങനെയെങ്കിലും പെന്നിയെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് ബോൾട്ട് പറയുമ്പോൾ, ഇനിയും നിനക്ക് പോയേ പറ്റുള്ളോ എന്ന് മിറ്റൻസ് ചോദിക്കും. അവളെന്റെ അടുത്ത ഫ്രണ്ട് ആണെന്ന് അവൻ പറയുമ്പോൾ മിറ്റൻസ് അവനെയും വലിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് ചെല്ലുകയും നീ ഈ ബോർഡിലോട്ടൊന്ന് നോക്കാൻ പറയുകയും ചെയ്യും. നിന്റെ ശത്രുവായിരുന്ന ഇയാളെയും നിന്നെയും ഇവളെയും ഒക്കെ വ്യക്തമായി ഒന്ന് നോക്ക്. ഇതെല്ലാം ഒരു അഭിനയമാണ്, ഇതൊന്നും യഥാർത്ഥമല്ല. പക്ഷെ പെന്നി അങ്ങനെയല്ലെന്ന് ബോൾട്ട് പറയുമ്പോൾ, അവളൊരു നടിയാണെന്നും നിന്നെ അവൾ സ്നേഹിക്കുന്നതെല്ലാം വെറും അഭിനയമാണെന്നും ഒക്കെ മിറ്റൻസ് പറയുന്നു. അല്ല, അവൾക്ക് ഞാനെന്ന് വെച്ച ജീവനാണെന്നൊക്കെ അവൻ പറയുമ്പോൾ, അത് അവൾക്ക് കൊടുത്ത വെറും വേഷമാണെന്നും അതെല്ലാം വെറും അഭിനയമാണെന്നും ഒരു ദിവസം ഷൂട്ടിംഗ് കഴിയുന്നതോടെ നീയും അവളും തമ്മിലുള്ള ബന്ധമെല്ലാം വിടുമെന്നുമൊക്കെ മിറ്റൻസ് പറയുന്നു. അന്ന് നീയും എന്നെ പോലെ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്നുമൊക്കെ അവൾ പറയുമ്പോൾ അവന് വളരെയേറെ വിഷമമാകുന്നു. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, മനുഷ്യരുടെ സ്നേഹം വെറും അഭിനയം മാത്രമാണ്, നീ അത് ഒരിക്കലും വിശ്വസിക്കരുത് എന്ന് അവൾ പറയും. അങ്ങനെയൊന്നുമല്ല, അവളുടെ സ്നേഹം യഥാർത്ഥമാണെന്ന് ബോൾട്ട് പറയുമ്പോൾ, എങ്കിൽ നീ അവളെ തേടിപ്പോയിക്കൊള്ളാൻ മിറ്റൻസ് പറയുന്നു. നീ വിഷമിക്കരുതെന്നൊക്കെ പറയുമ്പോൾ, നിനക്ക് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം വെറുതെ ആയിപ്പോയെന്നും നിനക്ക് അവളാണ് വലുതെങ്കിൽ അങ്ങോട്ട് പോയിക്കൊള്ളാനുമൊക്കെ മിറ്റൻസ് പറയും. ഇതോടെ വിഷമിച്ച് അവനൊന്ന് നടക്കുകയും നിന്നെ ഞാൻ ഇനിയും കാണുമെന്ന് പറഞ്ഞ ശേഷം അവൻ അവിടെ നിന്ന് പോവുകയും ചെയ്യും. അങ്ങനെ അവൻ അവിടെ നിന്ന് ഓരോ വണ്ടിയിലൊക്കെ കയറി ഹോളിവുഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് സ്റ്റുഡിയോയിൽ പെന്നിയുടെ അടുത്തേക്ക് ഒരു പെട്ടി കൊണ്ടുവരികയും ബോൾട്ടിനെ കിട്ടിയെന്ന് പറയുകയും ചെയ്യും. ഉടൻ ബോൾട്ട് പുറത്തേക്ക് വന്ന് അവളുടെ അടുത്തേക്ക് ചെല്ലുമെങ്കിലും അപ്പോഴാണ് അത് ബോൾട്ട് അല്ലെന്ന് അവൾക്ക് മനസ്സിലാവുന്നത്. ഇത് ബോൾട്ടിനെ പോലെ തന്നെ ഇല്ലേ, ഇനിയിപ്പോ ബോൾട്ടിനെയും ഓർത്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ഷൂട്ടിംഗ് എല്ലാം മുടങ്ങും. തൽക്കാലം ഇതിനെ വെച്ച് നാളെ മുതൽ നമുക്ക് ഷൂട്ട് ചെയ്യണമെന്ന് മാനേജർ പറയും. എനിക്ക് ബോൾട്ടിനെ കിട്ടിയേ പറ്റുള്ളൂ എന്നൊക്കെ അവൾ പറയുമ്പോൾ, നീ ഇപ്പോ വാശി പിടിച്ചുകൊണ്ടിരിക്കരുതെന്നും നിന്നെ കാരണം ഈ ഷോ നിന്നുപോയാൽ ഒരുപാട് പേരുടെ ജോലി നഷ്ടമാകുമെന്നും അതുകൊണ്ട് ഇനി ബോൾട്ടിനെ ഓർത്തുകൊണ്ടിരിക്കാതെ തൽക്കാലം ഈ പട്ടിയെ വെച്ച് നമുക്ക് ഷൂട്ട് ചെയ്യാമെന്നും അവർ പറയുന്നു. അങ്ങനെ അവൾ അതിന് തയ്യാറാവും. ഈ സമയം വിഷമിച്ചിരിക്കുന്ന മിറ്റൻസിന്റെ അടുത്തേക്ക് റെയ്നോ വരികയും ബോൾട്ട് എവിടെയെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അവൻ ഡോക്ടർ കാൽക്കോയെ തേടി പോയെന്നും അവന്റെ പിറകെ പോണ്ടെന്ന് പറഞ്ഞു എന്നും അവൾ പറയുമ്പോൾ അവൻ തിരിച്ചു നടക്കുന്നു. നീ എവിടെ പോവുകയാണെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ അവനെ സഹായിക്കാൻ പോവുകയാണെന്ന് റെയ്നോ പറയുന്നു. അവൻ അപകടത്തിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞിട്ടും നീ അവനെ ഒറ്റയ്ക്ക് വിട്ടല്ലോ.
അല്ലേ? പക്ഷെ അതുപോലെ എനിക്ക് പറ്റില്ല. ഒരുവൻ ആപത്തിൽ പെടുമ്പോൾ കൂടെ നിൽക്കാത്തവൻ ഒരിക്കലും കൂട്ടുകാരനല്ല. അതുകൊണ്ട് എനിക്ക് അവനെ സഹായിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് റെയ്നോ അവിടെ നിന്ന് പോകുന്നു. ഇത് കേട്ട് മിറ്റൻസിന് വല്ലാത്ത വിഷമമാകുന്നു. അങ്ങനെ അന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് ബോൾട്ട് ഒരു സ്ഥലത്തെത്തുന്നു. അവൻ ഇറങ്ങിച്ചെന്ന് നോക്കുമ്പോൾ അവൻ ഹോളിവുഡിൽ എത്തിയിരിക്കുകയാണ്. അവനത് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ കുറച്ച് പ്രാവുകൾ അവിടേക്ക് വരികയും ബോൾട്ടിനെ കണ്ട് അവർ ഓരോന്ന് സംസാരിക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളുടെ വലിയ ഫാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ പെന്നി ഉള്ള സ്റ്റുഡിയോയിലേക്ക് നിങ്ങൾക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് അവൻ ചോദിക്കുന്നു. തീർച്ചയായും കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അവനെയും കൊണ്ട് നേരെ അവന്റെ ഷൂട്ടിംഗ് നടക്കുന്ന സ്റ്റുഡിയോയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ പോയി പോയി അവൻ നോക്കുമ്പോൾ സ്റ്റുഡിയോയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ അവൻ അവിടേക്ക് കയറി അതൊക്കെ കാണുന്നതോടെ ഏറെക്കുറെ കാര്യങ്ങളൊക്കെ അവന് മനസ്സിലാവുന്നു. ഈ സമയം കൊണ്ട് റെയ്നോയും മിറ്റനും ഹോളിവുഡിൽ എത്തുന്നു. ശേഷം അവർ ബോൾട്ടിനെ അന്വേഷിച്ച് സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുകയാണ്. ഇത് ഡോക്ടർ കാൽക്കോയുടെ കോട്ടയാണെന്നും ഇവിടെ വെച്ച് തന്നെ അയാളെ കൊല്ലണമെന്നും ഒക്കെ റെയ്നോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ അപ്പോഴും എല്ലാം യഥാർത്ഥമാണെന്നാണ് കരുതുന്നത്. അപ്പോഴാണ് അവിടെ നിൽക്കുന്ന ഒരു വില്ലനെ അവൻ കാണുന്നത്. ഇവൻ ബോൾട്ടിന്റെ ശത്രുവാണെന്ന് പറഞ്ഞ് ഓടി അവിടേക്ക് ചെന്ന് അയാളെ ആക്രമിക്കാനൊക്കെ ശ്രമിക്കുകയാണ്. എന്നാൽ അയാൾ അവനെ എടുത്ത് അയ്യോ ഭംഗിയുള്ള എലിക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് അതിനെ കളിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഈ സമയം കൊണ്ട് ബോൾട്ട് ഓടി തന്റെ കാരവാനിന്റെ ഉള്ളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ മുഴുവൻ പെന്നിയുടെയും തന്റെയും ഫോട്ടോ ഇരിക്കുകയാണ്. അവൻ ആ റൂമിൽ സന്തോഷത്തോടെ നിൽക്കുമ്പോൾ പുറത്തുനിന്ന് പെന്നി വിളിക്കുന്നതായി കേൾക്കുകയും അവൻ ചെന്ന് നോക്കുമ്പോൾ പെന്നി അവിടെ നിന്ന് നീ വരുമെന്ന് എനിക്ക് അറിയാമായിരുന്നുവെന്നും ഓടി വരാനുമൊക്കെ അവൾ പറയുന്നു. ഇതോടെ അവൻ സന്തോഷത്തോടെ ഓടി അവളുടെ അടുത്തേക്ക് ചെല്ലുന്നു. അടുത്തെത്തുമ്പോൾ മറ്റൊരു പട്ടിക്കുട്ടി അവളെ കെട്ടിപ്പിടിക്കുകയും അവൾ അതിനോട് ഉമ്മ കൊടുത്തുകൊണ്ട് നീ എന്റെ ജീവനാണെന്നൊക്കെ പറയുകയും ചെയ്യുന്നു. ഇതൊക്കെ കേട്ട് ബോൾട്ടിന് സങ്കടം സഹിക്കാനാവുന്നില്ല. അവൾ തന്നെ വിട്ട് മറ്റൊരു പട്ടിക്കുട്ടിയെ തെരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുന്ന അവൻ വിഷമത്തോടെ അവിടെ നിന്ന് എല്ലാം ഉപേക്ഷിച്ച് പുറത്തേക്ക് പോകുന്നു. ഈ സമയം ഷൂട്ട് കഴിഞ്ഞ് പെന്നി ഇരിക്കുകയാണ്. അവളുടെ അമ്മ അടുത്തോട്ട് വരുമ്പോൾ അവൾ എണീച്ച് ബോൾട്ട് ഇല്ലാത്തത് എനിക്ക് താങ്ങാൻ കഴിയുന്നില്ലെന്നും എനിക്ക് അവനെ കണ്ടേ പറ്റുള്ളൂ എന്നുമൊക്കെ പെന്നി പറയും. ഇതെല്ലാം അവിടെയിരുന്ന് മിറ്റൻസ് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അടുത്ത സീനിനുള്ള ഷൂട്ട് തുടങ്ങിയിരിക്കുകയാണ്. പെന്നിയുടെ അച്ഛനെ കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് ഡോക്ടർ കാൽക്കോ വരികയും നിന്നെ എത്ര ഉപദ്രവിച്ചാലും രഹസ്യങ്ങളൊന്നും പറയില്ലെന്ന് അറിയാമായിരുന്നുവെന്നും അതുകൊണ്ട് നിന്റെ മകളെ ഞാൻ എടുത്തിട്ടുണ്ടെന്നും അവൾ ചാവണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാം പറഞ്ഞുകൊള്ളാനും അവൻ പറയും. പെട്ടെന്ന് അവളെ രക്ഷിക്കാനായി ബോൾട്ട് അവിടേക്ക് ചാടി വരുന്നു. ഉടൻ വില്ലന്മാരെല്ലാം അതിന്റെ നേർക്ക് തിരിയുന്നു. ഇതോടെ ആ നായ്ക്കുട്ടി പേടിച്ചു പോവുകയും ഇത് കണ്ട് പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കുമെങ്കിലും അത് ആകെ പേടിച്ച് അവിടത്തെ തീ മുഴുവൻ തട്ടിയിട്ട് ഓടിക്കളയുന്നു. ഈ സമയം യഥാർത്ഥ ബോൾട്ട് വിഷമത്തോടെ വെളിയിലെത്തിയിരിക്കുകയാണ്. പെട്ടെന്ന് മിറ്റൻസ് അവിടേക്ക് വരികയും നീ എന്തുകൊണ്ടാണ് പെന്നിയുടെ അടുത്തേക്ക് പോകാതെ പുറത്തേക്ക് പോകുന്നതെന്ന് ചോദിക്കുന്നു. നീ പറഞ്ഞതെല്ലാം സത്യമാണ്. അവളുടെ സ്നേഹം വെറും അഭിനയം മാത്രമായിരുന്നു. ഇപ്പോ അവക്ക് എനിക്ക് പകരം മറ്റൊരു നായക്കുട്ടിയെ കിട്ടി. ഇനി എന്റെ ആവശ്യമില്ലെന്നൊക്കെ അവൻ പറയും. നീ വിചാരിക്കുന്നത് പോലൊന്നും അല്ല, ഞാൻ അവളെ കണ്ടിരുന്നു. അവൾ നിന്നെ കാണാതെ ആകെ മനസ്സ് തകർന്നിരിക്കുകയാണ്. അവളുടെ സ്നേഹം അഭിനയമല്ല, അത് യഥാർത്ഥമാണെന്നൊക്കെ മിറ്റൻസ് പറയും. പെട്ടെന്ന് ബോൾട്ട് നോക്കുമ്പോൾ എവിടെയോ എന്തോ ശബ്ദം കേൾക്കുന്നതായി തോന്നുന്നു. അപ്പോഴാണ് സ്റ്റുഡിയോയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നത്. ഷൂട്ട് നടന്ന സ്റ്റുഡിയോ മുഴുവൻ തീ പിടിച്ചിരിക്കുകയാണ്. അവിടെ ആകെ പ്രശ്നമായിരിക്കുന്നു. പലരും രക്ഷപ്പെട്ട് പുറത്തേക്ക് വരുമെങ്കിലും പെന്നിയെ അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. അവൾ തന്റെ കെട്ടഴിച്ച് താഴേക്ക് ചാടുകയും രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഈ സമയം കൊണ്ട് ബോൾട്ട് വളരെ വേഗത്തിൽ അവിടെ എത്തിയിരിക്കുകയാണ്. രക്ഷാപ്രവർത്തകർക്കൊന്നും ഉള്ളിലേക്ക് കടക്കാൻ കഴിയുന്നില്ല. വാതിൽ അടയുന്നതിനു മുമ്പ് റെയ്നോ ഓടി വന്ന് ഉള്ളിൽ കയറുകയും ഇതോടെ അവന്റെ ഗ്ലാസ് ഉടഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഉടൻ മിറ്റൻസ് അവനെ അതിൽ നിന്ന് രക്ഷിക്കുകയും ഈ സമയം കൊണ്ട് ബോൾട്ട് അകത്തേക്ക് ചാടി കയറുകയും ചെയ്യുന്നു. അവൻ ഉള്ളിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ മുഴുവൻ തീപിടിച്ച് തകർന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് അവൻ പെന്നിയെ കണ്ട് കുരയ്ക്കുകയും അവൾക്ക് അവനെ കണ്ട് സന്തോഷമാവുകയും ചെയ്യുന്നു. ഇതോടെ അവൻ ഓടി അവളുടെ അടുത്ത് ചെന്ന് അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. എന്നാൽ മുകളിൽ നിന്നെല്ലാം തകരുന്നത് കണ്ട് അവർ ഓടി മാറുകയും പെട്ടെന്ന് പെന്നി മറിഞ്ഞു വീഴുകയും ചെയ്യുന്നു. ഇതോടെ അവിടെ കിടന്ന ഒരു വള്ളി അവൾ എടുക്കുകയും അതിന്റെ മറുഭാഗം കടിച്ചുകൊണ്ട് അവന്റെ സൂപ്പർ ഹീറോ പവറിലുള്ളതുപോലെ അവൻ അവൾക്ക് പുറത്തേക്കുള്ള വഴി കാണിക്കുന്നു. എന്നാൽ പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ അവൾ ആകെ തളർന്ന് അവിടെ മറിഞ്ഞു വീണു പോകുന്നു. ബോൾട്ട് നോക്കുമ്പോൾ അവർക്ക് പുറത്തേക്ക് പോകാനുള്ള വഴിയൊന്നും കാണുന്നില്ല. അവിടെ ഒരു വെന്റിലേഷൻ പൈപ്പ് കണ്ട് അവൻ അതിലൂടെ കയറി അവളെ വിളിക്കുമെങ്കിലും അവൾക്ക് അനങ്ങാൻ കഴിയുന്നില്ല. എന്നെ നോക്കണ്ടെന്നും നീ രക്ഷപ്പെടാനും അവൾ പറയുമ്പോൾ അവന് ആകെ വിഷമമാവുകയും അവനും അവളോടൊപ്പം അവിടെ മരിക്കാൻ കിടക്കുകയും ചെയ്യും. ഈ സമയം ഉള്ളിൽ നിന്ന് വരുന്നവരോടൊക്കെ എന്റെ മോളെ കണ്ടോന്നൊക്കെ അമ്മ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ബോൾട്ട് വെന്റിലേഷൻ പൈപ്പിലേക്ക് ശ്രദ്ധിക്കുന്നത്. അതിലൂടെ തന്റെ ശബ്ദം പുറത്തേക്ക് കേൾക്കുമെന്ന് അവന് മനസ്സിലാവുകയും ഇതോടെ അവൻ എഴുന്നേറ്റ് തന്റെ സൂപ്പർ ബോ പവർ എടുക്കുന്നത് പോലെ നിന്ന ശേഷം ഉറക്കെ കുരയ്ക്കുകയും ചെയ്യുന്നു. ഇതോടെ എവിടുന്നോ ശബ്ദം വരുന്നുണ്ടെന്ന് എല്ലാവരും കേൾക്കുകയും എല്ലാവരും നിശബ്ദമായി നിൽക്കുകയും ചെയ്യുന്നു. ഉടൻ വെന്റിലേഷനിലൂടെ പിന്നെയും കുര കേൾക്കുകയും ഉള്ളിൽ ഇനിയും ആളുണ്ടെന്നും അവിടെ നിന്നാണ് സൗണ്ട് വരുന്നതെന്നും പറഞ്ഞുകൊണ്ട് അവർ അവിടേക്ക് ചെല്ലുന്നു. ഈ സമയം കൊണ്ട് ബോൾട്ട് തളർന്നു വീഴുന്നു. പിന്നീട് പെന്നി കണ്ണു തുറക്കുമ്പോൾ അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ബോൾട്ട് ആണെങ്കിൽ തളർന്ന് വീണ് കിടക്കുന്നു. അങ്ങനെ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അവളെ കണ്ട് അമ്മയ്ക്ക് വലിയ ആശ്വാസമാകുന്നു.
ഉടൻ പ്രൊഡ്യൂസർ അവിടേക്ക് വന്നുകൊണ്ട് ഇത് വളരെ കഷ്ടമായിട്ടുള്ള ഒരു കാര്യമാണെന്നും പക്ഷേ നമുക്ക് ഈ സംഭവങ്ങളെല്ലാം ചേർത്ത് ഒരു സിനിമ ഇറക്കാമെന്നും പറയും. ഇതോടെ അയാളെ വണ്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കുകയും ഇനി മേലാൽ എന്റെ മുന്നിൽ കണ്ടുപോകരുതെന്ന് അവർ പറയുകയും ചെയ്യും. പിന്നീട് കാണിക്കുന്നത് പെന്നിയുടെ വീടാണ്. അവൾ സിനിമയും സീരിയലും ഒക്കെ വിട്ട് ഇപ്പോൾ കുടുംബത്തോടൊപ്പമാണ് ഉള്ളത്. മിറ്റൻസും റെയ്നോയും ഒക്കെ അവളുടെ കൂടെയുണ്ട്. അങ്ങനെ അവൾ വീട്ടിൽ സന്തോഷത്തോടെ ബോൾട്ടിനോടൊപ്പം കളിക്കുകയും സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യുന്നു. ഇതോടെ സിനിമ അവസാനിക്കുന്നു. 2008 $150 million ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ $310 million ആണ് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്.